ആലപ്പുഴ വണ്ടാനം തീരത്ത് വിദേശ ബാർജ് എത്തിയതിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. കൊച്ചി നാവികാസ്ഥാനത്ത് നിന്ന് ഏറെ അകലെയല്ലാതെ സഞ്ചരിച്ചിട്ടും ബാർജ് സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ വിവരമറിയിക്കുമ്പോൾ മാത്രമാണ് കോസ്റ്റൽ പോലീസും നേവിയും കോസ്റ്റ് ഗാർഡും ബാർജിനെ കുറിച്ച് അറിയുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് ആലപ്പുഴ വണ്ടാനം തീരത്ത് വിദേശ ബാർജ് ഒഴുകിയെത്തുന്നത്. രണ്ട് ഇന്തോനേഷ്യൻ ജീവനക്കാരും ബാർജിലുണ്ടായിരുന്നു. ദക്ഷിണ നാവിക കമാൻഡിന്റെ തന്ത്രപ്രധാന മേഖലയിലൂടെ ബാർജ് സഞ്ചരിച്ചതായാണ് വിവരം. എന്നിട്ടും ആലപ്പുഴ തീരത്തെത്തുന്നതുവരെ നേവിയുടെയോ കോസ്റ്റ് ഗാർഡിന്റെയോ നിരീക്ഷണ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ വിവരം നൽകുമ്പോൾ മാത്രമാണ് കോസ്റ്റൽ പോലീസ് ബാർജ് കണ്ടെത്തുന്നത്. ബാർജിനെ കുറിച്ച് നേവിക്കും കോസ്റ്റൽ ഗാർഡിനും അറിവില്ലായിരുന്നു എന്ന് തോട്ടപ്പള്ളി കോസ്റ്റൽ എസ് ഐ സ്ഥിരീകരിക്കുന്നു. ബാർജ് ഒഴുകുന്ന കാര്യം നേവിയും കോസ്റ്റൽ ഗാർഡും അറിയിച്ചില്ലെന്ന് തുറമുഖ വകുപ്പും വ്യക്തമാക്കുന്നു. നാട്ടുകാർ പറഞ്ഞാണ് വിവരമറിഞ്ഞത്. പബ്ലിക്കിൽ നിന്നാണ് നമുക്ക് അതിന്റെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയത്. കോസ്റ്റ് ഗാർഡോ നേവിയോ നമ്മളെ ഇൻഫോം ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്, ഡ്രിഫ്റ്റ് ചെയ്തിട്ട് തീരത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീരത്ത് ഏകദേശം ഈ പൊസിഷനിൽ ഇന്ന പൊസിഷനിൽ വന്നിട്ട് അടിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വാർണിംഗ് രൂപത്തിലായിരുന്നു ആ ഇൻഫർമേഷൻ വരേണ്ടിയിരുന്നത്, അത് കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും റഡാർ സിസ്റ്റങ്ങളെ മറികടന്ന് ഇത്തരം ഒരു ബാർജ് ഇന്ത്യൻ തീരത്തേക്ക് എത്തിയത്? പ്രദേശവാസികൾ പറഞ്ഞാണ് ബന്ധപ്പെട്ടവർ കാര്യമറിഞ്ഞതെങ്കിൽ ഗുരുതരമായ സുരക്ഷാ പാളിച്ചയിലേക്കല്ലേ അത് വിരൽ ചൂണ്ടുന്നത്? ക്യാമറമാൻ പി കെ പ്രശാന്തിനൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.